ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. DLED അഡ്മിഷൻ 2021മായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയുടെ ഗവൺമെൻറ് എയ്ഡഡിൻ്റെ സ്പോർട്സ് കോട്ട റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായ കാര്യങ്ങൾ നോക്കാം. DLED 2021-23 അധ്യയന വർഷത്തെ ഗവൺമെൻറ് എയ്ഡഡ് സ്പോർട്സ് കോട്ടയിൽ ഉൾപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ ചുവടെ ചേർക്കുന്നു. ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള കൂടിക്കാഴ്ച 24/1/2022 രാവിലെ 11 മണിക്ക് തിങ്കളാഴ്ച വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിൽ വെച്ച് നടക്കുന്നതാണ്. ഇനി നിങ്ങൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് കൊണ്ടുപോകേണ്ടതാണ്? SSLC, +2 കായിക ഇനത്തിൽ ലഭിച്ച സർട്ടിഫിക്കറ്റ്, കമ്മ്യൂണിറ്റി, നേറ്റിവിറ്റി, TC, CC കോൺടാക്ട് സർട്ടിഫിക്കറ്റ് എന്നീ സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പുകളും കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാക്കേണ്ടതാണ്. എല്ലാത്തിൻ്റെയും ഒറിജിനൽ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ റാങ്ക് ലിസ്റ്റ് കാണാനായിട്ട് സ്പോർട്സ് കോട്ട DLED 2021-23 കാണാം. ശേഷം നിങ്ങൾക്കിവിടെ താഴെയായിട്ട് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. മലപ്പുറം ജില്ലയുടെ സെൽഫ് ഫിനാൻസിൻ്റെ റാങ്ക് ലിസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അത് വന്നാൽ ഉടൻ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതുപോലുള്ള ഏറ്റവും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ, താങ്ക് യു.